കെപിഎസ്സി ലളിതയ്ക്ക് കേരളത്തിന്റെ കണ്ണീരാഞ്ജലി. സംസ്കാരം ഇന്ന് വൈകിട്ട് വടക്കാഞ്ചേരിയിലെ വീട്ടുവളപ്പിൽ നടക്കും. തൃപ്പൂണിത്തുറയിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ രാഷ്ട്രീയ സാമൂഹിക ചലച്ചിത്ര ലോകത്തെ നിരവധി പ്രമുഖരാണ് ആദരാഞ്ജലി അർപ്പിച്ചത്. അഞ്ചു പതിറ്റാണ്ടിലേറെയായി മലയാള സിനിമയുടെ അഭിവാജ്യമായിരുന്ന കെപിഎസ്സി ലളിത ഇനി ഓർമ്മ. ഇന്നലെ രാത്രി 1:45 അന്ത്യം. കരൾ രോഗത്തെ തുടർന്ന് ദീർഘനാളായി ചികിത്സയിലായിരുന്നു. കാമുകിയായി, അമ്മയായി, അമ്മൂമ്മയായി, അമ്മായിയമ്മയായി, അങ്ങനെ കെപിഎസ്സി ലളിത നിറഞ്ഞാടിയ എത്രയെത്ര കഥാപാത്രങ്ങൾ. ചിരിച്ചും കരയിപ്പിച്ചും ചിന്തിപ്പിച്ചുമൊക്കെ അത്ഭുതപ്പെടുത്തിയ എത്രയെത്ര സ്ത്രീ വേഷങ്ങൾ. നാടകലോകത്ത് നിന്നും 1969 കൂട്ടുകുടുംബം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ ലോകത്തേക്ക്. 550 ചിത്രങ്ങളിലാണ് കെപിഎസ്സി ലളിത അഭിനയിച്ചത്. രാജ്യം കണ്ട ഏറ്റവും മികച്ച സ്വഭാവ നടിമാരിൽ ഒരാളാണ് അരങ്ങൊഴിഞ്ഞത്. 2 ദേശീയ പുരസ്കാരങ്ങൾ, 4 സഹനടിക്കുള്ള സംസ്ഥാന പുരസ്കാരം. ചലച്ചിത്ര രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിരവധി പേരാണ് അതുല്യ പ്രതിഭയെ ഒരു നോക്ക് കാണാനായി കൊച്ചിയിലേക്ക് ഒഴുകിയെത്തിയത്. കെപിഎസ്സി ലളിതയുടെ നിര്യാണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ചെന്നിത്തല, മമ്മൂട്ടി, മോഹൻലാൽ, മഞ്ജു വാര്യർ അടക്കമുള്ളവർ അനുശോചനം രേഖപ്പെടുത്തി. ന്യൂസ് ഡെസ്ക്, NTV.